കർത്താവിൻ്റെ പരിശുദ്ധമായ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വിശുദ്ധ സഭായോഗത്തിൽ പൗർവിഷനിലൂടെ നമുക്ക് പങ്കെടുക്കുവാൻ കർത്താവ് കൃപ തന്നല്ലോ. നമുക്ക് തിരുവെഴുത്തിലേക്ക് നോക്കാം. അഭിഷിക്തന്മാരിലൂടെ കേട്ടുകൊണ്ടിരുന്ന വചനത്തിനായിട്ട് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ സന്ദേശത്തിന് വേണ്ടി 2 കൊരിന്ത്യർ 8:9 നമ്മുടെ മനസ്സിനെ തിരിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ 2 ലേഖനം, എഴുതിയത് അപ്പോസ്തലനായ പൗലോസ്, 8:9. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും, സമ്പന്നനായിരുന്ന ക്രിസ്തു, ദരിദ്രനായി തീർന്ന ക്രിസ്തു നമ്മളെ സമ്പന്നരാക്കിയ ക്രിസ്തു, സമ്പന്നനായിരുന്ന ക്രിസ്തു, ദരിദ്രനായി തീർന്ന ക്രിസ്തു നമ്മളെ സമ്പന്നരാക്കിയ ക്രിസ്തു. വാ തുറന്ന് പറ്റുമെങ്കിൽ കൈ ഉയർത്തി അടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്തിട്ട് ഇത് പറയണം. സമ്പന്നനായിരുന്ന ക്രിസ്തു, ദരിദ്രനായി തീർന്ന ക്രിസ്തു നമ്മളെ സമ്പന്നർ ആക്കിയ ക്രിസ്തു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ ആയിരുന്നു. സമ്പന്നൻ എന്ന് പറയുമ്പോൾ റിച്ച് എന്ന് നമ്മൾ തർജ്ജിമ ചെയ്യും. ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ? ബിൽ ഗേറ്റ്സ് ആണോ? ആയിരുന്നു അല്ലേ? ഇപ്പം അല്ലെന്ന് തോന്നുന്നു. അദ്ദേഹം അത് ഒത്തിരി സാധുക്കൾക്കായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് ഞാൻ വായിച്ചത്. ഇന്ത്യയിലോ, ഇന്ത്യയിൽ അംബാനി അദാനി ഗ്രൂപ്പുകളുടെ തലവന്മാരായിരിക്കാം അല്ലേ? ഈ ഒരു അളവുകോലിലാണോ നമ്മൾ ഈ വാക്യത്തെയും ഈ കർത്താവിനെയും അളക്കുന്നത്? എത്ര ലക്ഷം കോടി രൂപയുടെ സ്വത്ത് യേശുവിന് ഉണ്ട്, അങ്ങനെയാണോ അളക്കുന്നേ? കഴിഞ്ഞ ദിവസം ചരമമടഞ്ഞ ക്വീൻ എലിസബത്ത് 2,700 കോടി രൂപയുടെ ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. ആഭരണങ്ങൾ, സ്വത്തല്ല ഞാൻ പറയുന്നത്, ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ചെറിയ വിവാഹമോതിരവും ഒരു ചെറിയ കമ്മലും ഇട്ടുകൊണ്ട് മണ്ണിലേക്ക് ആ ശരീരം വെച്ചു. എത്ര സ്വത്തുണ്ടായിരുന്നു എലിസബത്ത് രാജ്ഞിക്ക്? എനിക്കറിയില്ല. അവരുടെയൊക്കെ സമ്പന്നത അളക്കുന്നത് വസ്തുക്കൾ, സ്വർണം, വീടുകൾ, ബാങ്ക് ബാലൻസ് ഇങ്ങനെയാണ്. എങ്കിൽ യേശു കർത്താവിൻ്റെ സമ്പത്ത് അളക്കുന്നത് എങ്ങനെയാണ്? എത്രയേക്കർ സ്ഥലമുണ്ട് കർത്താവിന്? എത്ര വീടുണ്ട് കർത്താവിന്? എത്ര മാലയുണ്ട്? എത്ര ഷൂസുണ്ട്? എത്ര കാറുണ്ട്? കഷ്ടം. നമുക്ക് അളക്കാൻ പറ്റുമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നു. അങ്ങനെയെങ്കിൽ അവൻ്റെ സമ്പത്ത് എന്താണ്? അവൻ്റെ സമ്പത്ത് എന്താണ്? നമുക്ക് 3 വേദഭാഗങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കി വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം 1:1 മുതൽ, ആദിയിൽ വചനമുണ്ടായിരുന്നു,
വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവനാദിയിൽ ദൈവത്തോടുകൂടിയായിരുന്നു, സകലവും യേശു കർത്താവ് മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും കർത്താവിനെ കൂടാതെ ഉളവായതല്ല. കർത്താവിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വീണ്ടും താഴോട്ട് വരുമ്പോൾ 10-ാം വാക്യം, യേശു കർത്താവ് ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായില്ല എന്ന് 3-ാം വാക്യത്തിലും, അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി എന്ന് 10-ാം വാക്യത്തിലും, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് 3-ാം വാക്യത്തിലും, ലോകം അവൻ മുഖാന്തരം ഉളവായി എന്ന് 10-ാം വാക്യത്തിലും. അപ്പോൾ കർത്താവിന് എത്രയേക്കർ സ്ഥലമുണ്ട്? ഞാനിപ്പോൾ എലിസബത്ത് രാജ്ഞിയുടെ കാര്യം പറഞ്ഞു. അത്രയൊന്നും ഇല്ലാത്തൊരു രാജ്ഞി, ക്ഷമിക്കണം, രാജ്ഞി എന്ന വാക്ക് ഉപയോഗിച്ചതിൽ, എൻ്റെ ഒരു ഫ്രണ്ടെന്ന് ഞാൻ പറയുകയാണ് തൽക്കാലത്തേക്ക്. ഒരു വനിത, അവരൊരു ബിസിനസ് ചെയ്യുന്നു. അവർ ഈ പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ട് വിളിക്കുകയും ഒരു അപ്പോയിൻമെൻറ്റ് ചോദിച്ച് കാണാൻ വരികയും ചെയ്തു. ഒരു സാധാരണ സഹോദരിയാണ്, പക്ഷേ സാധാരണക്കാരേക്കാൾ അല്പം കൂടെ പ്രാപ്തയാണ്. അവർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതാണല്ലോ വലിയൊരു കാര്യം. ഒരാൾ വില കൂടിയ കാറേ നടക്കുന്നു എന്നതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. 10 പേർക്ക് തൊഴിൽ കൊടുക്കുകയോ 10 പേർക്ക് അന്നം കൊടുക്കുകയോ ചെയ്യുന്നത് അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ആ സഹോദരി എന്നോട് പറഞ്ഞൊരു വാക്ക് എന്നെ സ്ട്രൈക്ക് ചെയ്തു. എനിക്കൊരു പർച്ചേസിന് പോകണമെന്നില്ല, കാരണം എനിക്കിനിയൊന്നും വാങ്ങണ്ട. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു ഹോട്ടൽ കാണുമ്പം അവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം എന്ന് തോന്നാത്ത ആരുണ്ട്? പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ അത് വേണ്ട, കാരണം എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഒരു പുതിയ കട കണ്ടു, പൊത്തീസ്, പരസ്യം അല്ല കേട്ടോ, ഈയിടെ വന്നതായതുകൊണ്ട് പറയുക. ഒന്ന് കയറി നോക്കാം. എന്തിനാ? സാരി വേണ്ട, ചുരിദാർ വേണ്ട, പാൻറ് വേണ്ട, ഷർട്ട് വേണ്ട. ഇതൊരു സാധാരണക്കാരുടെ കാര്യമായി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എലിസബത്ത് രാജ്ഞിക്ക് റിലയൻസ് മാള് കാണുമ്പോൾ, ലുലു മാള് കാണുമ്പോൾ കയറണമെന്ന് തോന്നുമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ, സകലവും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവൻ മുഖാന്തരം ലോകത്തെ ഉണ്ടാക്കി, ലോകം അവനെ അറിഞ്ഞില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ. സമയം കുറവാ, സഭായോഗത്തിൽ നമുക്ക് ഇച്ചിരി നേരമല്ലേ ഉള്ളൂ. ഇനി നമ്മൾ വായിക്കാൻ പോണത് കൊലോസ് ലേഖനമാണ്. കൊലോസ് ലേഖനത്തിൽ കർത്താവിനെ കുറിച്ച് പറയുന്നത്, കർത്താവായ യേശുവിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. കൊലോസിയർ 1:14, കർത്താവ് അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദിജാതനും ആകുന്നു. അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ, ദ ഇമേജ് ഓഫ് ദി ഇൻവിസിബിൾ ഗാഡ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും. ഇംഗ്ലണ്ടിലെ രാജ്യത്തെ കുറേ ഭാഗം സ്വന്തം പേരിലുള്ള, പല രാജ്യങ്ങളിൽ സ്വത്തുള്ള ഒരു വനിതയാണ് ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ശവടക്ക്, ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ആൾക്കൂട്ടം, ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായത് ഡയാനയുടെ അടക്കത്തിനായിരുന്നു. ഇന്ന് അതിലും കയറിപ്പോയി. ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്, 350 മില്യൺ ആയിരുന്നു, ഇത് 400 മില്യണായി. ഏറ്റവും വലിയ ജനാവലി.
പക്ഷേ യേശു കർത്താവിനെ ഇത് ഇതുമായിട്ടൊക്കെ നമുക്ക് തൂക്കാൻ ഒക്കത്തില്ല. റബ്ബർ ഷീറ്റ് തൂക്കുന്നതിൽ ആശയിൽ സ്വർണം തൂക്കാൻ പറ്റുമോ? യേശു കർത്താവിനെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റൂല. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ട് സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവ് സർവത്തിന് മുമ്പേ ഉള്ളവൻ, സർവത്തിന് ആധാരമായിരിക്കുന്നു. ആ കർത്താവ് സഭ എന്ന ശരീരത്തിൻ്റെ തലയാകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ. മൂന്നാമത്തെ തിരുവചനം. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് കഷ്ടം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ട് അല്ലേലിയ പറയുന്നവരാ. വലിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും പിടികിട്ടുകയില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ. എബ്രായ ലേഖനം 1-ാം അധ്യായം യേശുക്രിസ്തു 3-ാം വാക്യം. യേശുക്രിസ്തു ദൈവതേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകുകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിനൊത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠമായി തീരുകയും ചെയ്തു. സ്തോത്ര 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 സ്തോത്രം. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തര ലോകത്തെയും ഉണ്ടാക്കി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ. ഒരു അല്ലെലിയ പറയണേ, വീണ്ടും പറയണേ, വീണ്ടും പറയണേ, ഉറക്കെ പറയണേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ. അവൻ ദരിദ്രനായിത്തീർന്നു. അവൻ ദരിദ്രനായിത്തീർന്നു. അവൻ ദരിദ്രനായിത്തീർന്നു. അവൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ക്ലൈമാക്സ് നമുക്കൊന്നും അതുമാത്രം നോക്കിയാൽ മതി. ലൂക്കോസ് രണ്ട് ആറ് ഏഴ്. അവർ അവിടെ ഇരിക്കുമ്പോൾ മേരിക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. പ്രസവത്തിൻ്റെ ടൈം ആർക്കും മാറ്റാനൊന്നും പറ്റൂല. സിസേറിയനുള്ളത് കൊണ്ട് വേണേൽ നേരത്തെ ആക്കാം, പക്ഷെ ഡിലേ ആക്കാൻ പറ്റുമോ? അല്ല, പറ്റുമോ? പ്രസവത്തിൻ്റെ ടൈം മോനൊന്ന് വന്നോട്ടെ കേട്ടോ. ആ മോളുടെ പപ്പ മസ്കറ്റിൻ തേ പുറപ്പെട്ടിട്ടുണ്ട്, വന്നിട്ടേ പ്രസവിക്കാവുള്ളേ. പറ്റുമോ? പറ്റിയല്ല. അവർ അവിടെ ഇരിക്കുമ്പോൾ മേരിക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. ടൈം ഈസ് ഓവർ. അവൾ ആദ്യജായമായി അങ്ങനെ പ്രസവിച്ചു. പിന്നെ തടയാൻ പറ്റിയല്ലേ? ഒരു വിധത്തിലും പറ്റില്ല. പ്രസവിച്ചു. എവിടെയാ പ്രസവിച്ചേ? നിങ്ങൾ കണ്ടുപിടിക്കണം. ഞാൻ വാക്യം പറയാം. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പശുത്തൊട്ടിയിൽ കിടത്തി. എവിടെ പ്രസവിച്ചു? പ്രേക്ഷകരുടെ ചിന്തയ്ക്ക് വിടുന്നു, വിവേചനത്തിന് വിടുന്നു. ഒന്നും ചിന്തിക്കാതെ ബൈബിളും ചോന്നുകൊണ്ട് ജീവിതകാലം മുഴുവൻ നടന്നിട്ട് എന്താ കാര്യം? ക്ഷമിക്കണം, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചത്. യേശു എവിടെയാ ജനിച്ചേ? പശുത്തൊട്ടിയിൽ ജനിച്ചു എന്ന വാക്യം ഞാൻ കണ്ടിട്ടില്ല. പശുത്തൊട്ടി കിടത്തി, വഴിയമ്പലത്തിൽ കിടത്തിയില്ല, വഴിയമ്പലത്തിൽ കയറ്റിയില്ല. എങ്കിൽ എൻ്റെ നിഗമനം പറയുക, ക്ഷമിക്കണം, ഇതൊരു വിശുദ്ധ വിഷയമാണ്, ഇതൊരു മഹത്വമുള്ള വിഷയമാണ്, ഇത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് സബ്ജക്റ്റാണ്. അതുകൊണ്ട് വിറയലോടെ പറയുന്നു, വഴിയമ്പലത്തിൻ്റെ വാതുക്ക മുട്ടിയച്ച് തൊഴുത്തിലേക്ക് പോണ വഴിയിൽ ദൈവപുത്രൻ പിറന്നു. ഓ ഭീകരം, ഭീകരം, അവർണനീയം, അസാധ്യം. ചോദ്യം, മേരിയെ സഹായിച്ചതാര്? ഇന്നും നമ്മുടെ നാട്ടിൽ ഒരു ഗർഭിണിയെ സഹായിക്കാൻ ഭർത്താവ് പോലും കൂടെ നിൽക്കത്തില്ല, അപ്പനോ നിൽക്കത്തില്ല, അമ്മയോ അമ്മായിയമ്മയോ ചേട്ടത്തിയോ ആണ് കൂടെ നിൽക്കുന്നത്. മേരി ആര് സഹായിച്ചു?
നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ദരിദ്രനായി തീർന്നു. പിറക്കാനൊരിടമില്ല, താങ്ങാനൊരാളില്ല. ദാരിദ്ര്യം സമ്പത്തിൽ മാത്രമല്ല, സഹായത്തിലും ഉണ്ട്. അവൻ ദരിദ്രൻ. ദാരിദ്ര്യത്തിനകത്ത് പൈസ മാത്രമല്ലെന്നേ, പൈസ ഇല്ലെന്നിരിക്കട്ടെ, പത്ത് പേര് സഹായിക്കാനുണ്ടെങ്കിലോ, ഒന്നും മേടിക്കണ്ട എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ പൈസ ഇല്ലെന്നാ കുഴപ്പം? യേശുവിന് ആരും ഉണ്ടായില്ല. മേരിയെ താങ്ങി പിടിച്ചത് ആര്? ഞാൻ എൻ്റെ ഭാവന പറയട്ടെ. പ്രസവത്തിൻ്റെ പെയിൻ തുടങ്ങിയപ്പോൾ ജോസഫ് മേരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സത്രത്തിൻ്റെ വാതുക്കൽ ചെന്ന് മുട്ടി. നോ വേക്കൻസി, ഗോ ഔട്ട്. അടുത്ത മുറി പോയി, അടുത്ത മുറി പോയി, ആരും അനുവദിച്ചില്ല. അവിടെ അപ്പോഴേക്കും മേരി കരയാൻ തുടങ്ങി. എനിക്ക് വർണ്ണിക്കാൻ പറ്റില്ല. ഇപ്പോൾ കാനഡയിലും മറ്റും ഡെലിവറി സമയത്ത് പുരുഷന്മാരെ ആ റൂമിലേക്ക് കയറ്റും, ലേബർ റൂമിലിട്ട് കയറ്റുമെന്ന് എൻ്റെ മോനടക്കം പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ഡോക്ടർ ചോദിച്ചത്ര എൻ്റെ മോനോട്, തലകറങ്ങി വീഴുവോ, ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഏതായാലും അവൻ തലകറങ്ങി വീടില്ല, ഞാനാണേ പ്രയാസ. അതവരുടെ സൈക്കോളജി. ജോസഫ് മേരിയെ കൊണ്ട് മുട്ടി, തുറന്നില്ല. അടുത്ത നിമിഷത്തിൽ ആ സഹോദരി വാവിട്ട് കരഞ്ഞു. ആ സംഭവം നടന്നു. യുഗങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത് വെച്ച ദൈവപദ്ധതി നടന്നു. ദൈവോത്രൻ മനുഷ്യനായി. ഒന്ന് കിടത്തണ്ടേ, കുറെ പഴയ തുണിക്കകത്ത് പൊതിഞ്ഞു. ഇതൊക്കെ എവിടെ കിട്ടി തുണി? ഈ ബാഗിൽ ഉടുത്തുകൊണ്ട് വന്ന തുണിയുടെ ഒരു ഭാഗം എടുത്ത് കീറി പൊതിഞ്ഞു കാണും. ഹാലലുയ്യ, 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 ഹാലലുയ്യ. ആ തുണിക്കകത്ത് പൊതിഞ്ഞ് മേരിക്ക് വയ്യല്ലോ. ആ രംഗം സഹോദരിമാരോട് ചോദിച്ചു നോക്കണം. മേരിയും കിടത്തണം, കുഞ്ഞിനെയും കിടത്തണം. ഓ ഭീകരം. പശുത്തൊട്ടിയിൽ പുല്ലുമെത്ത കുഞ്ഞിനെ അങ്ങോട്ട് കിടത്തിയിട്ട്. എന്തിനാ കിടത്തുന്നത്? എടുത്തോണ്ട് നിൽക്കാൻ മേലെ വിഷയമുണ്ട്. മേരി എവിടെയെങ്കിലും ഒന്ന് കിടത്തണം, ബ്ലീഡിങ്ങൊക്കെ കാണും. ഓ എനിക്കത് പറയാൻ കഴിവില്ല. അവൻ ദരിദ്രനായി തീർന്നു. ഇതൊന്ന് ഗ്രഹിക്കെൻ്റെ പൊന്നെ, എന്നിട്ട് നന്ദി പറ. നിൻ്റെ ചെറിയ പ്രയാസവും ചെറിയ വിഷമവും ഒക്കെ പറഞ്ഞ് നീ ഇങ്ങനെ ജീവിതം കട്ടപ്പുകയാക്കല്ലേ. സുവിശേഷം ഒന്ന് ഗ്രഹിക്കുക പ്ലീസ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകേണ്ടതിന്. അവൻ്റെ ദാരിദ്ര്യം വാസ്തവത്തിൽ എന്തിലായിരുന്നു? അവന് കിടക്കാൻ വീടില്ല, അവന് കഴിക്കാനൊന്നുമില്ല, ഇതൊക്കെയാണോ? അല്ല, അവൻ ആരുമില്ലാത്ത അവസ്ഥ, അനാഥൻ. എന്നാൽ എൻ്റെ സമ്പന്നത എന്നാണെന്നറിയോ? ഓ ജീസസ്, ഞാൻ സമ്പന്നനാ. എന്തിലാ? എനിക്കെൻ്റെ യേശുണ്ട്. എനിക്ക് യേശുണ്ട് ഈ മരുവിൽ, എല്ലാമായെന്നും എന്നരികിൽ. എൻ്റെ കൂടെ പാടാവോ? എനിക്ക് യേശുണ്ട് ഈ മരുവിൽ, എല്ലാമായെന്നും എന്നരികിൽ. ഞാനാകുലനായിടുവാൻ മനമേ ഇനി കാര്യമില്ല, ഞാനാകുലനായിടുവാൻ മനമേ ഇനി കാര്യമില്ല. ദിനവും നിനക്കവൻ മതിയാ, ദിനവും നിനക്കവൻ മതിയാ. ഹല്ലേലൂയ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളെ സമ്പന്നരാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി ദരിദ്രനായി തീർന്ന ദൈവകൃപയുടെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ടവർ എന്തില്ലെങ്കിലും, എന്തൊക്കെ ഇല്ലായ്മയുണ്ടെങ്കിലും, ഓ യേശു ഉണ്ടല്ലോ എന്നോർത്ത് ആനന്ദിക്കുവാൻ ഇന്നൊരു ആത്മശക്തി പകരണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.